പച്ച മലയാളത്തിൽ പ്രേമമെന്നും തമിഴിൽ കാതലെന്നും ഇംഗ്ലീഷിൽ ലവ് എന്നൊക്കെ ഈ സൂക്കേടിനെ വിളിക്കും. ഒരു തരം ഞരമ്പ് രോഗ ഹൃദയത്തിന്റെ ഞരമ്പുകളിലാണ് ഇത് സാധാരണയായി കണ്ടുവരാറ്. എടി കൊച്ചേ, അവസാനം എന്റെ കൊച്ചു മുതലാളി എന്ന് പറഞ്ഞ് ഈ കടാപ്പുറത്തു കൂടെ പാട്ടുപാടി നടക്കുന്നത് കാണേണ്ടി വരൂ എനിക്ക്. നീ ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യൻ ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴ അവളുടെ ഒരു ഓഞ്ഞ തമാശ. ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ നീ ഒരു വഴി പറഞ്ഞതാ സലോമി. ആഹാ, അങ്ങനെ ഇപ്പൊ എന്റെ മോള് സുഹിക്കണ്ട. അയാൾക്ക് ആശ തന്ന സഹായിച്ച കാര്യം നീ എന്നോട് പോലും പറയാതെ രഹസ്യമായിട്ട് കൊണ്ടു നടന്നല്ലേ. ഒടുക്കൻ ചളകോളമായപ്പോ സലോമിയുടെ സഹായം ചോദിച്ചോണ്ട് വന്നേക്കണു. നിന്നോട് ഇക്കാര്യം പറയണെന്ന് പല പ്രാവശ്യം ഞാൻ വിചാരിച്ചതാ സലോമി. ആ നവീൻ സാറിനെ പേടിച്ചിട്ടാ. നിന്നോട് മാത്രല്ല, ആദ്യമായിട്ടാ ഞാൻ എന്റെ വീട്ടുകാരിൽ നിന്ന് പോലും ഇത്രയും വലിയൊരു രഹസ്യം ഒളിച്ചു വെക്കുന്നത്. പാവം, ഇന്നലെ അച്ഛൻ എന്റെ മുമ്പില് ഒരുപാട് സങ്കടപ്പെട്ട് സംസാരിച്ചു. ഇനി ഒന്ന് തല്ലിയിരുന്നെങ്കിൽ പോലും എനിക്ക് സമാധാനം കിട്ടിയാണ്. ഒരു കാരണവശാലും ഇത് മറ്റാരും അറിയരുതെന്നല്ലേ നിന്റെ നവീൻ സാർ പറഞ്ഞേക്കുന്നെ. ചിലപ്പോ അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്ന് പേടിച്ചിട്ടാവോ. ആ, ഒരു കണക്കിന് ഇത് ആരോടും പറയാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നിന്റെ ചേച്ചി അമ്മ അറിഞ്ഞ അവർക്ക് വിഷമാവും. പക്ഷെ സലോമി, വീട്ടിലുള്ളവരോട് ഞാൻ എന്ത് സമാധാനം പറയും? ഇതുവരെ പിടിച്ചു നിന്ന പാടെ എനിക്ക് അറിയൂ. വൈകിട്ട് ചെല്ലുമ്പോ ഇതിനെ കുറിച്ച് വീണ്ടും ചോദ്യം ഉണ്ടാവും ഉറപ്പാ. അവരെ കൺവിൻസ് ചെയ്യാൻ എനിക്കൊരു ഉത്തരം പറഞ്ഞേ മതിയാവൂ. പ്ലീസ്ഡാ, എനിക്കൊരു വഴി പറഞ്ഞുതാ. ഏതായാലും ഇന്ന് വൈകിട്ട് വരെ സമയമുണ്ടല്ലോ, ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. തമ്പ്രാനെ എന്തെങ്കിലും ഒരു ഐഡിയ തരാതിരിക്കില്ല. നീ ധൈര്യമായിട്ട് ഓഫീസിൽ പോയിട്ട് വാ, നമുക്ക് വൈകിട്ട് കാണാം. നീ വിഷമിക്കാതെ, ഞാനല്ലേ പറയുന്നേ. അയ്യോ, അല്ല, അമ്പളിയമ്മൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു തീരുമാനം അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കായിരുന്നു. ഞാനിതിലിപ്പോ എന്ത് പറയാനാ ബഷീറെ? ഇതുപോലുള്ള നല്ല തമാശകൾ കേട്ട മനസ്സ് നിറഞ്ഞ് ചിരിക്കാന്നല്ലാതെ അതിനു പറ്റിയ മറുപടി ഒന്നും എനിക്ക് പറയാനറിഞ്ഞൂടാ. ഇങ്ങനൊരു തമാശ പറയാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ. പറഞ്ഞത് സീരിയസ് ആയിട്ട് തന്നെയാ. ആഹാ, അപ്പൊ തന്റെ ചങ്ങാതി കാര്യമായിട്ട് തന്നെയാണല്ലോ ബഷീറെ. അതുകൊണ്ടാണല്ലോ ഞാനും കൂടി ഇതിൽ ഇടപെടുന്നത്. അമ്പിളിയമ്മ ഒന്ന് മനസ്സുവെച്ച നമുക്ക് രണ്ടു കൂട്ടർക്കും വലിയ പരിക്കില്ലാതെ ഇത് സോൾവ് ചെയ്യാൻ പറ്റും. ഞാൻ മനസ്സ് വെക്കാൻ ഇത്തിരി പാടാ ബഷീറെ. ഉണ്ടിരിക്കുന്ന അച്ഛക്ക് വെളിപാട് വന്നു എന്ന് പറയും പോലെ രാവിലെ വിട്ടിട്ട് വൈകിട്ട് വരാൻ, ഇത് കുമരിച്ചന്തയിലെ ചെമ്മീൻ കച്ചവടമൊന്നും അല്ല. ഭൂമി ഇടപാടിന് കൃത്യമായ ചട്ടവും വ്യവസ്ഥയൊക്കെ ഉള്ളതാ. അതൊക്കെ എനിക്കറിയാം അമ്പിളിയമ്മേ. ചട്ടവും നിയമവും ഒക്കെ പാലിച്ചുകൊണ്ടുള്ള ഒരു മറു കച്ചവടത്തെ കുറിച്ചാ ഞാൻ പറയുന്നേ. ആ പ്രോപ്പർട്ടി തിരിച്ചു തരുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല. പ്രമാണ ചെലവും എഴുത്തുകൂലിയും അങ്ങനെ എല്ലാത്തിന്റെയും ചെലവ് ഞാൻ എടുത്തോളാം. നഷ്ടമുണ്ടാവില്ലെന്ന് മാത്രമല്ല, ഒരു കോമ്പൻസേഷൻ എന്ന നിലയിൽ അമ്പിളിയമ്മ വാങ്ങിയ വിലയിൽ നിന്ന് 100,000 രൂപ ഞങ്ങൾ കൂടുതൽ തരാം. സിദ്ധാർത്ഥനോട് ഞാൻ അക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അത് നല്ല പരിപാടിയാണല്ലോ. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് 100,000 രൂപ ലാഭം കിട്ടില്ലേ? അടിപൊളി. നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ല. അറിയാത്ത കാര്യത്തിൽ തലയിടാൻ നിൽക്കാതെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം അവിടെ. ബഷീറേ, 100,000 രൂപയെന്ന് കേൾക്കുമ്പോ ആർത്തി മൂത്ത് ചാടി വീഴുന്ന ആളൊന്നും അല്ല ഞാൻ. തൽക്കാലം ആ സ്ഥലം വിൽക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. നേടിയതൊന്നും ഇതുവരെ അമ്പിളിയമ്മ നഷ്ടപ്പെടുത്തിയിട്ടുമില്ല. അല്ല അമ്പിളിയമ്മേ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്. കാര്യം പറഞ്ഞ ബഷീറിന് മനസ്സിലാവുന്നില്ലല്ലോ. ഈ കാര്യത്തിനു വേണ്ടി താനും തന്റെ ചങ്ങാതിയും അധികം മഞ്ഞുകൊള്ളണ്ട. നമുക്ക് പോവാം ബഷീറേ. ഒന്ന് നിന്നേ. സാധാരണ ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഒരു വീണ്ടു വിചാരം നടത്താറില്ല. എന്നാലും തന്റെ കൂട്ടുകാരൻ ഒരുപാട് മോഹിച്ചു വന്നതല്ലേ, വേണമെങ്കിൽ ഞാനൊരു വിട്ടുവീഴ്ച ചെയ്യാം. അതൊരു നല്ല കാര്യമാണ് അമ്പിളിയമ്മേ. ഒന്നുമില്ലെങ്കിലും
നമ്മളൊക്കെ നാളെയും കാണേണ്ടവരില്ലേ? മനസ്സിലെന്താണെന്ന് വെച്ചാ പറഞ്ഞോളൂ. ആ വസ്തു തിരിച്ചു തരുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിൽ എനിക്കും കാര്യമായ ഗുണം ഉണ്ടാവണം. നിങ്ങൾ പറഞ്ഞ 100,000 രൂപയുടെ പരിപ്പൊന്നും ഈ കലത്തിൽ വേവില്ല. എന്താ അമ്പിളിയമ്മ ഉദ്ദേശിക്കുന്നത്? അതാദ്യം പറ. തന്റെ ചങ്ങാതി മോഹിച്ചു വന്നതല്ലേ, അപ്പോ ഞാനൊരു മോഹവില പറയുന്നതിൽ തെറ്റില്ലല്ലോ. പ്രോപ്പർട്ടി ഞാൻ തന്നേക്കാം, ഒരു 60,000,000 രൂപ ഇങ്ങോട്ട് തന്നാ മതി. 60,000 രൂപയോ? നേരെ ഇരട്ടി വിലയോ അമ്പിളിയമ്മേ? മോഹിച്ചു വന്നത് മോഹവില കൊടുത്ത് സ്വന്തമാക്കുന്നതല്ലേ ബഷീറെ അന്തസ്. പോട്ടെ, 50,000,000. അതിൽ കുറഞ്ഞൊരു കച്ചവടത്തിന് ഞാനില്ല. പറ്റുമെങ്കി പറ, ഇല്ലെങ്കി പേശാ നിക്കാതെ ചങ്ങാതിയും വിളിച്ചോണ്ട് പോവാ നോക്ക്. അല്ല അമ്പിളിയമ്മേ, എന്തിനൊരു ന്യായമൊക്കെ വേണ്ടേ? നിങ്ങൾ തന്നെയല്ലേ വാങ്ങാൻ നേരം ആ വസ്തുവിന് ഇത്ര വിലയെ കിട്ടുള്ളൂ പറഞ്ഞത്. എന്നിട്ടിപ്പോ കണ്ണിച്ചോരയില്ലാത്ത വിലയാണല്ലോ പറയുന്നത്. വസ്തുവിന്റെ വില കൂടിയ കാര്യം പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ബഷീർ വായിച്ചില്ലേ? അതിന് ആരും നിർബന്ധിച്ചില്ലല്ലോ, സൗകര്യം ഉണ്ടെങ്കി വാങ്ങിച്ചാ മതിയെന്നേ. അതെ, ഇനി കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നാ വില 1 കോടിക്ക് മുകളിൽ പോവേ. അതുകൊണ്ട് ഇപ്പൊ ഇതങ്ങ് ഉറപ്പിക്കുന്നതാ ബുദ്ധി. വേണ്ട അമ്പിളിയമ്മേ, തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് മോഹിച്ചു എന്നുള്ള സത്യ. പക്ഷേ ചോദിച്ചു വരേണ്ടത് നിങ്ങളുടെ മുന്നിലാണല്ലോ എന്ന് ഞാൻ ഓർത്തില്ല. അതെന്റെ തെറ്റ്. തിരിച്ചെഴുതണം പോലും, അതും അമ്പിളിയമ്മയോട്. നടന്ന തന്നെ കഷ്ടമുണ്ടമ്മേ, അങ്ങൾ ആഗ്രഹിച്ചു വന്നിട്ട് ഇങ്ങനെ കളിയാക്കി വിട്ടണ്ടായിരുന്നു. അയ്യോ, എന്റെ മോന് വിഷമമായോ? എങ്കിലും അമ്മ ഒരു 100 രൂപ തരാം. ഇത്തിരി പാലും പഴവും ഒക്കെ വാങ്ങിച്ച് മക്കള് ചെന്ന് അങ്കിളിനെ ആന്റിയും കണ്ട് ഒന്ന് താരായിട്ട് പാടി ഉറക്കിയിട്ട് വാ. കൂട്ടത്തിൽ ആ വിശ്വസുന്ദരി ഒന്ന് കാണാലോ. എന്താ പോണോ? എന്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങി കൂട്ടുണ്ടെങ്കി മര്യാദക്ക് മിണ്ടാതിരുന്നോണം. ഒരങ്കിള് വാന്റി വന്നേക്കുന്നു. ഏത് വകയിലാണാവോ അവന്റെ അങ്കിള് വാന്റി. തള്ളയായി പോയി. ഇല്ലേല് വല്ല വിഷവും വെച്ച് കൊന്നേനെ ഞാൻ ഈ മുതല്. അമ്പിളിയമ്മയല്ല, ആർത്തിക്കാരി അമ്മയാവര്. ആർത്തിക്കാരി. എന്തിനാ ഈ വളയെ കൂരുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ ഇതൊക്കെ അഴിച്ചു വെക്കുന്നേന്ന്? ഈ താലി ഒഴികെ ഈ വീട്ടിലുള്ള സകല സ്വർണവും ഇതിലുണ്ട്. ദേടിയും ക്ഷമയുടെയും കാര്യത്തിന് വേണ്ടി ഞാൻ കരുതി വെച്ച എല്ലാം ഇതിലുണ്ട്. ഇതൊക്കെ എന്തിനാ ഇപ്പൊ എടുത്തേ? ആവശ്യമുണ്ട്. ഇത് കൊണ്ടുപോയി വിക്കോ പണയം വെക്കോ എന്താന്ന് വെച്ചാ ചെയ്തിട്ട് ആ അമ്പിളിയമ്മ പറഞ്ഞ പണം കൊടുത്ത് നമ്മുടെ ഷോപ്പ് തിരിച്ചെടുക്ക. നീ എന്തൊക്കെയല്ലേ? ഇതുപോലൊന്നും നടക്കുന്ന കാര്യമാണോ? നടക്കും, നടക്കണം. എത്ര 100,000 രൂപ കൊടുക്കേണ്ടി വന്നാലും ആ ഷോപ്പ് നമുക്ക് വേണം. അതിന്റെ വാശി തന്നെയാ. ചുമ്മാ ഭ്രാന്ത് പറയാതല്ലേ, അവര് ചോദിക്കുന്ന വില നമ്മൾ കൊടുത്തതിന്റെ ഇരട്ടി കൂടുതലാ. അത്രയും പണം കൊടുത്ത് എന്തിനാ നമുക്കത്? എന്തിനാണെങ്കിലും വേണ്ടില്ല, അവർക്ക് ഞാനത് കൊടുക്കില്ല. ചുമ്മാ പൂട്ടിക്കിടന്ന് നശിച്ചു പോയാലും വേണ്ടില്ല. ആ കടമുറിയും സ്ഥലവും നമുക്ക് തിരിച്ചു പിടിക്കണം സിദ്വേട്ട. അവരങ്ങനെ വലിയ ആള് ചമയണ്ട. നിങ്ങൾ എന്തിനാ ഞാൻ പറഞ്ഞു നിസ്സാരം മട്ടിൽ നിൽക്കുന്നേ? നിങ്ങക്ക് പോവാൻ പറ്റില്ലെങ്കി ഞാൻ പോയിട്ട് വരാം. ഞാൻ പോയാലും കാര്യങ്ങളൊക്കെ നടക്കും. ക്ഷമേ, നിനക്ക് ഇവിടെ വരാൻ പറ്റുമോ? നീ ഒന്ന് അടങ്ങുന്നുണ്ടോ? അല്ലാതെ തന്നെ ആലോചിച്ച് ഭ്രാന്ത് പിടിക്കാൻ 100,000 വിഷയം കൊണ്ടിവിടെ. അതിന്റെ കൂടെ നീ തീയായിട്ടും. അതെ, ഞാനായിട്ട് എന്നെ പറയാ, എനിക്ക് ആ പ്രോപ്പർട്ടി തിരിച്ചു വേണം. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നും, അത് തെറ്റല്ല. പക്ഷേ ഒരാവേശത്തിന് കിണറ്റി ചാടിയ തിരിച്ചു കയറാൻ അത്ര എളുപ്പമല്ല. നമുക്ക് 2 പെമ്മക്കളാ ഉള്ളേ, അവരുടെ ഭാവി ജീവിത എനിക്ക് വലുത്.
അല്ലാതെ ഇല്ലാത്ത പണം ഉണ്ടാക്കി അമ്പിളി അമ്മയോട് മത്സരിക്കാൻ ഞാനില്ല. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം, അതിലൊന്നും എന്നെ കൂട്ടണ്ട. ആണുങ്ങളായ കുറച്ച് വേറും ആശയൊക്കെ വേണം. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടമ്മ, അവര് പറയുന്ന കാശിന് ആ ഷോപ്പ് തിരിച്ചു വാങ്ങുന്നോണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ ഇതൊക്കെ വിറ്റ് പറക്കി അതൊക്കെ വാങ്ങാൻ ചെന്നൊന്നിരിക്കട്ടെ, അപ്പൊ അവര് മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അതും മുടക്കും. അപ്പോഴും നഷ്ടം നമുക്ക് തന്നെയല്ലേ. അതുകൊണ്ട് ഇനി അത് മറന്നു കളയുന്നത് തന്നെയാ ബുദ്ധി. ഈശ്വര, ആ അമ്പിളിയമ്മയെ ജയിക്കാൻ ഒരേ ഒരു അവസരം. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആ ആഗ്രഹം സാധിച്ചെന്നാ മതി. എങ്ങനെ ബിസി ആവാതിരിക്കും? കുപ്പി നിറക്കി വിട്ട ഭൂതത്തിന്റെ റോളല്ലേ എനിക്ക്. തീരുന്നതിന് പണി കിട്ടിക്കൊണ്ടിരിക്കും. എന്നാ പിന്നെ ഈ ഭൂതം കുറച്ചു ദിവസം റെസ്റ്റ് എടുത്തോട്ടെ. തന്നെ പവൻ സാർ വിളിക്കുന്നു. അതിനെന്തിനാ ഇത്രയും വലിയ ഞെട്ടല്? നവീൻ സാർ പറഞ്ഞതുപോലെ മോഡലായി ഞാൻ അഭിനയിക്കണം എന്ന് പറയാനായിരിക്കോ? പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. പവൻ സാറിനെ കാണാൻ പറ്റില്ലെന്നോ? എന്താ കുട്ടി തനി പറയുന്നത്? അയ്യോ അതല്ല, ഞാൻ വേറെന്തോ ഓർത്ത് പറഞ്ഞതാ ജഗുച്ചേട്ടാ. അത് ശരി, ഭൂതത്തിന്റെ കിളിവ് ഇരിക്കുകയാണല്ലേ. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് പവൻ സാറിനെ പോയി കണ്ടോ. അടുത്ത പണി ഉടനെ കിട്ടും. ചെല്ലു ചെല്ലു, വേഗം ചെല്ലു. അയ്യോ മോതിരം. എവിടെ പോയി കാണുന്നില്ലല്ലോ. ഈശ്വര, ഞാനത് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നെന്ന് തോന്നുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ചുറ്റിത്തിരിയാണോ? എന്റെ പൊന്നു ദയ, ഒന്ന് വേഗം ചെല്ല്, ഇല്ലെങ്കിൽ സാർ എന്നെ ആയിരിക്കും ഫയർ ചെയ്യുന്നത്. ചെല്ലു ചെല്ലു, വേഗം ചെല്ലു. ചെല്ലെന്നേ. ഈ കുട്ടിക്ക് ഇത് എന്തു പറ്റി? ഇനി ശരിക്കും കിളി പോയതാണോ? എക്സ്ക്യൂസ് മീ സർ. യെസ്. സർ വിളിച്ചു എന്ന് പറഞ്ഞു. യെസ്. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എന്താ ആർട്ടിസ്റ്റുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞത്? മറന്നു താൻ? ഇല്ല സർ, മറന്നിട്ടില്ല. കൊള്ളാംന്ന് തോന്നിയ കുറച്ചു പേരെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. നവമി മാഡത്തിനെ കൂടി ഒന്ന് കാണിച്ച് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് സാറിന് തരാംന്ന് വെച്ചു. ആ, എന്നാ അതിനു വേണ്ടി താൻ ഇനി ബുദ്ധിമുട്ടണമെന്നില്ല. ആർട്ടിസ്റ്റിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റോറി ബോർഡ് വെച്ച് നോക്കുമ്പോ അതിന് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ദയ കൂടി ഒന്ന് മനസ്സുവെക്കണമെന്ന് മാത്രം. സോറി സർ, എനിക്ക് മനസ്സിലായില്ല. അല്ല, നമ്മുടെ ഈ മോഡലിന്റെ കാര്യത്തിൽ പെട്ടെന്ന് ചില ചേഞ്ചസ് വന്നല്ലോ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ. സോറി സർ, മോഡലാകാൻ എന്നെയാണ് സർ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്കതിന് തീരെ പറ്റില്ല.
അഭിനയിക്കാൻ എനിക്ക് അറിയയില്ല, ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് സാർ എന്നെ നിർബന്ധിക്കരുത്, നിർബന്ധിച്ചാല് ഞാൻ അത് അനുസരിക്കില്ല. പ്ലീസ്. അതിന് തന്നോട് ആരാ ഇവിടെ മോഡലാവാൻ പറഞ്ഞത്? അല്ലെങ്കിലും തന്നെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ലെന്ന് ആർക്കവിടെ അറിയാത്തത്? ഞാൻ തന്നോട് സഹായം ആവശ്യപ്പെട്ടത് പുതുതായി വരുന്ന മോഡലിന് വേണ്ടി സ്റ്റോറി ബോർഡിൽ ചില ചേഞ്ചസിന് വേണ്ടിയാണ്. എന്താ അതിനും സൗകര്യപ്പെടില്ലെന്നുണ്ടോ മിസ് ദേയ്ക്ക്? ആ, ഇപ്പൊ ഞാൻ വിളിപ്പിച്ചത് മറ്റൊരു കാര്യം പറയാനാ. ഈ പ്രോജക്റ്റിൽ നമ്മുടെ മെയിൻ മോഡൽ സമീറ സ്വാമിയാണ്. എന്താ ദേയ്ക്ക് അറിയോ അവരെ? നേരിട്ട് അറിയില്ലെങ്കിലും അവരെ കുറിച്ച് അറിയേണ്ടതെല്ലാം എനിക്കറിയാം. ഹലോ, തന്നോടാണ് ചോദിച്ചത്? ഇല്ല സർ, അവരൊരു സെലിബ്രിറ്റി ആണെന്നല്ലാതെ മറ്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അവരുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഒക്കെ ഇതിലുണ്ട്. അവരുടെ മാനേജർ വിളിച്ച് അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യണം. മീറ്റിംഗ് കഴിവതും നേരത്തെ ആക്കിയാൽ അത്രയും നല്ലത്. സ്വന്തം കാമുകയല്ലേ, നേരിട്ടെന്ന് വിളിച്ചു പറഞ്ഞ പോരെ, എന്തിനാ ഇത്രയും ഫോർമാലിറ്റീസ് ഒക്കെ? എന്നെ മണ്ടിയൊക്കെ നോക്കുന്നു. എന്താ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല സർ, ഞാൻ വിളിക്കാം. ഓക്കേ, എന്നാ പോയിക്കോ. താങ്ക് യു സർ. എക്സ്ക്യൂസ് മീ ദയാ, വൺ മിനിറ്റ്. ആ ഫയൽ ഒന്ന് തന്നെ. ഈ വിരലിൽ കടന്ന റിങ് എവിടെയെന്ന്? എന്താ എന്തു പറ്റി? ഇന്നും എടുക്കാൻ മറന്നോ? അത് അതെന്റെ കയ്യിൽ മിസ്സായി പോയി. മിസ്സായി പോയെന്നോ? എങ്ങനെ? അത് എങ്ങനെയോ മിസ്സായി പോയി. ചേട്ടാ എന്തിനാ തന്നെ വിളിപ്പിച്ചത്? അത് അത് സ്റ്റോറി ബോർഡിൽ ചില ചേഞ്ചസ് വരുത്തണമെന്ന് പറയാൻ. ആ സർ, ഇന്നൊരു സംഭവം ഉണ്ടായി. പവൻ സാർ എന്റെ വിരലിൽ കടന്ന റിങ് എവിടെയെന്ന് ചോദിച്ചു. ഞാനത് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു പോയിരുന്നു. പവൻ സാർ പെട്ടെന്ന് റിങ്ങിന്റെ കാര്യം ചോദിച്ചപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി സർ. എന്നിട്ട് ദേ എന്ത് പറഞ്ഞു? പെട്ടെന്നുള്ള വെപ്രാളത്തില് ഞാനത് എന്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയിന്ന് പറഞ്ഞു സർ. അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി. പവൻ സാറിന്റെ മുന്നിൽ ചെല്ലുമ്പോ ആ റിങ് വേണ്ടി വരില്ല. അപ്പൊ ഞാൻ നാളെ തന്നെ സാറിനെ അത് തിരിച്ചേൽപ്പിക്കാം. ആ റിങ്ങിന്റെ കാര്യം വിടുതയ, എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് അറിയേണ്ടത് അതല്ല. ചേട്ടായിയുടെ ഇനി അങ്ങോട്ടുള്ള പ്ലാൻ എന്താണെന്നാ? ഗുഡ് മോർണിംഗ് സർ. ആ മോർണിംഗ്. അതേ കുറിച്ച് ദയോട് വല്ലതും സൂചിപ്പിച്ചു? ഇല്ല സർ, എന്നോട് ആകെ പറഞ്ഞത് പുതിയ പ്രോജക്ടിന് വേണ്ടി ഏതോ ഒരു സമീറെ ഫിക്സ് ചെയ്തു. അവരെ വിളിച്ചൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാനും പറഞ്ഞു പവൻ സാർ. അപ്പോ സമീറെ വെച്ച് പ്രോജക്ട് മൂവ് ചെയ്യാൻ തന്നെ ചേട്ടായി പ്ലാൻ? എന്താ സർ, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. ഏതായാലും ദയ അവരെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട. അയ്യോ, അപ്പൊ പിന്നെ പവൻ സാർ ചോദിച്ചാ? കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാ മതി, ബാക്കി ഞാൻ മാനേജ് ചെയ്തോളാം. ദയ പോയിക്കോളൂ. Thank you.
ഇത് ഡയമണ്ട് ആണല്ലോ.